മുൻപ് ഒരു വീഡിയോ ഇട്ടിരുന്നു, എങ്ങനെ അഡീനിയം ഗ്രാഫ്റ്റ് ചെയ്യാം. ബി കട്ട് ഗ്രാഫ്റ്റിംഗ് ആണ് നേരത്തെ ഇട്ടിരുന്നത്. ഒരു സ്റ്റെം ചെടിയിൽ തന്നെ പല കളർ, അങ്ങനെ അന്ന് ഗ്രാഫ്റ്റ് ചെയ്തതിലുള്ള ഒരു ചെടിയാണിത്. ഇതിൽ മൂന്ന് കളറിൽ പൂ പിടിക്കും. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ കളർ ഇത്, പിന്നെ ഒരു വെള്ള, അപ്പോൾ അത് പൂ പിടിച്ച് കൊഴിഞ്ഞു പോയി, പിന്നെ ഈ മൾട്ടിപെറ്റൽ. അപ്പോൾ ഇത് ആ ഒരു ഇത് ഇപ്പം യഥാർത്ഥത്തിൽ പ്രൂൺ ചെയ്യേണ്ട സമയമായി. അപ്പോൾ അതെടുത്ത് നമുക്ക് ഇന്ന് മറ്റൊരു മെത്തേഡിൽ എങ്ങനെ ഗ്രാഫ്റ്റ് എളുപ്പത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാം എന്ന് നോക്കാം. ഇന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്ന മെത്തേഡ് ടാബ്ലറ്റ് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. ടാബ്ലറ്റ് ഗ്രാഫ്റ്റിംഗ് അതായത് ടാബ്ലറ്റ് മോഡലിൽ ഇതിൻ്റെ ഇത് കട്ട് ചെയ്ത് അത് വെച്ച് നമ്മളെങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യും. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് സൊല്യൂഷൻ വെച്ച് നമ്മൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്ന കത്തിയും നല്ല രീതിയിൽ അതിൻ്റെ തുടച്ച് അതിനെ അണുവിമുക്തമാക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാവൂ. നമ്മുടെ കയ്യിലും ശകലം ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് ഇത് കഴിക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റിലാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പ്ലാന്റ് നമ്മൾ ഏകദേശം ഇവിടെ വെച്ച് ഞാൻ കട്ട് ചെയ്യാൻ പോകും. അതിപ്പം നല്ല ഷേപ്പിന് കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്മളിപ്പോൾ ഈ പൂ പിടിച്ച് നിൽക്കുന്ന ഈ കമ്പ, അതായത് ഇവിടെ വെച്ച് ചിന്തിക്കണം. മുറിച്ചതിന് ശേഷം ഇതിലെ ആ മുറിപ്പാടിൽ നമ്മളിതിങ്ങനെ ഇത് തുടച്ച് കളഞ്ഞതിന് ശേഷം അതിൽ ഫംഗിസൈഡ് തേക്കണം, ഇല്ലെങ്കിൽ അത് അവിടെ വെച്ച് ഇനി ഇതൊരു ടാബ്ലറ്റിൻ്റെ ഏകദേശം രണ്ട് നോഡ് കിട്ടത്തക്ക രീതിയിൽ ഇത്രയും ഇത് വെച്ച് നമ്മളിത് കട്ട് ചെയ്യുക. ഇതാണ് ഇത് ബഡ്, നമ്മളെ മാസ്കിംഗ് ടേപ്പ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ടേപ്പാണ്. അപ്പോൾ ഇത് നമ്മളിത് എടുത്തത് ഇതുപോലെ തന്നെ ഇതിലോട്ട് വയ്ക്കും. അപ്പോൾ ഏകദേശം ഒരേ വണ്ണമുള്ള ഇതാണ് ഇത് രണ്ടെണ്ണം. ഇങ്ങനെ വെച്ചിട്ട് ഈ ടേപ്പ് നമ്മളിത് ഇങ്ങനെ വെച്ച് അമർത്തി പ്രസ് ചെയ്ത് താഴോട്ട് പിടിക്കണം. അപ്പോൾ ഇത് വലിഞ്ഞ് ഇനി താഴെ തരും. ശേഷം കൃത്യമായിട്ട് ഇങ്ങനെ കുറച്ച് സമയമെടുക്കും, രണ്ടെണ്ണവും വി ഷേപ്പിൽ കട്ട് ചെയ്ത് ഒക്കെ എടുക്കണം. ഇതാകുമ്പോൾ ആ ഈ രീതിയിൽ പെട്ടെന്ന് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഈ ഗ്രാഫ്റ്റിംഗ് മെത്തേഡിന് ടാബ്ലറ്റ് മെത്തേഡ് എന്ന് പറയാം. ടാബ്ലറ്റ് ഗ്രാഫ്റ്റിംഗ് അതായത് ടാബ്ലറ്റിൻ്റെ ഇതിൻ്റെ ഇതെന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഇതിനകത്ത് മറ്റ് നമ്മളെ ഈ ഇത് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇത് ഓ ഒരെണ്ണം കൂടെ
ഗ്രാഫ്റ്റ് ചെയ്ത് കാണിക്കാം. ഇതായിട്ട് മറ്റൊരെണ്ണം ഗ്രാഫ്റ്റ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുത്തതിൻ്റെ അടിയിൽ ഇതിൽ താഴെയായിട്ട് ഒരു മുള ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ മറ്റൊരു മുള അനുവദിക്കരുത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ മുളയായിരിക്കും വീണ്ടും കുരുത്ത് വരുന്നത്. അപ്പോൾ അത് നമ്മൾ അങ്ങ് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൽ ഫംഗിസൈഡ് തേക്കണം. ഫംഗിസൈഡ് തേച്ചതിന് ശേഷം കത്തി ഒന്നുകൂടെ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്ത്, ഓരോ പ്രാവശ്യം സ്റ്റെറിലൈസ് ചെയ്താൽ അത്രയും നല്ലത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്യും. ഈ പോർഷനൊക്കെ വേണമെങ്കിൽ നമുക്ക് റീപ്ലാന്റ് ചെയ്യാം. ഇത് ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് മുറിച്ചതിന് ശേഷം തല തിരിച്ച് വയ്ക്കരുത്, കൃത്യമായിട്ടും അതേ പൊസിഷനിൽ തന്നെ നമ്മൾ വയ്ക്കണം. ഇതിലിങ്ങനെ രണ്ട് കൈകൊണ്ട് വെച്ച് പ്രസ് ചെയ്ത് ഇത് താഴോട്ട് അങ്ങ് പിടിക്കുമ്പോഴത്തേക്ക് ആ പ്ലാസ്റ്റിക് വലിഞ്ഞ് താഴെ വരും. താഴെ വരുമ്പോൾ ഇത് നല്ല ടൈറ്റായിട്ടിരിക്കും. ചില ഇത് ഇതിന് പകരം റബ്ബർ ബാൻഡൊക്കെ ഇടും. റബ്ബർ ബാൻഡൊക്കെ ഇടുന്നത് ഇത്തിരി കൂടെ നല്ല എക്സ്പീരിയൻസ് വേണം. അതല്ല ഒരു റബ്ബർ ബാൻഡിൻ്റെ കാര്യം ഇതിലില്ല. ഇത് തന്നെ നല്ല ടൈറ്റായിട്ടിരിക്കും. ഇതിന് നമ്മൾ വലിയ ഒരു രണ്ടാഴ്ചത്തേക്ക് വലിയ വെയിലടിക്കാത്ത സ്ഥലത്ത് വയ്ക്കണം. വെയിലും മഴയും കൊള്ളാത്ത സ്ഥലത്ത് ഇത് നമ്മൾ വയ്ക്കണം. ഇനി ഞാൻ ഇത് സാധാരണഗതിയിൽ ഈ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പൂ പിടിച്ച് കണ്ടതിന് ശേഷം ഗ്രാഫ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഈ ചെടി പ്ലാന്റ് നട്ടു വരുമ്പോഴത്തേക്ക് പലതും വെള്ള കളർ കിട്ടും. വെള്ള കളർ റെയറായിട്ട് കിട്ടും. അപ്പോൾ ഈ പൂ പിടിച്ച് കണ്ട് അതിന് ശേഷം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താൽ നമുക്ക് കിട്ടാനുള്ള വെള്ള ചെടികൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാതെ തന്നെ നമുക്ക് കിട്ടും. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇന്നിപ്പോൾ 15 ദിവസമായി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഈ ബഡ് ഗ്രാഫ്റ്റിംഗ് നടത്തിയ ഇതാണ്. ഒരു 7 എണ്ണം ഗ്രാഫ്റ്റ് ചെയ്തു. അതിൽ ആ ഗ്രാഫ്റ്റ് ചെയ്തതിലെല്ലാം തന്നെ ചെടി വന്നു. ഇതും മൾട്ടി പെറ്റൽ ഇതാണ്. ആ പ്ലാസ്റ്റിക് കവർ പൊട്ടി അത് തന്നെ തന്നെ ഇങ്ങ് വെളിയിൽ വന്നിരിക്കുന്നു. ഇതിൽ രണ്ട് കുരുപ്പ്, ഇതിൽ ഒരു കുരുപ്പ് വന്നിട്ടുണ്ട്. ഇതിൽ ഒരു കുരുപ്പ് വന്നു, രണ്ടാമത്തെ കുരുപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഒരു കുരുപ്പ്, ഇതിൽ രണ്ട് ഇത് വന്നു. അപ്പോൾ ആ ബഡ് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്ലാസ്റ്റിക് അങ്ങ് അഴിച്ച്, ഇപ്പോൾ തന്നെ പ്ലാസ്റ്റിക് അഴിച്ച് കളയാം. അഴിച്ച് കളഞ്ഞാൽ ഇത് ഇതേപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ മെത്തേഡിൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സംശയങ്ങളും ഉള്ളതെല്ലാം നിങ്ങൾ ചാനലിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി നൽകുന്നതായിരിക്കും.